ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പൊ എല്ലാരും എന്ത് പറയണം, സുഖമായിട്ട് തന്നെ ഇരിക്കല്ലേ? ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇന്ന് നമുക്കൊരു അടിപൊളി ജ്യൂസിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് പൊട്ടുവെള്ളരിക്ക ജ്യൂസ്, അല്ലെങ്കിൽ ഇതിന് ചില സ്ഥലങ്ങളിൽ കക്കരിക്ക എന്നൊക്കെ പറയാറുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, നമ്മുടെ ഇവിടെയൊക്കെ പൊട്ടുവെള്ളരിക്ക എന്നൊക്കെ തന്നെ കേട്ടോ പറയണത്. അപ്പൊ ഇത് കൂടുതലും തൃശ്ശൂർ ഭാഗത്താണ് കാണാറ്. നമ്മുടെ എറണാകുളത്തിന്റെ ആ ഒരു ബോർഡർ സൈഡിലും നമ്മളിത് കണ്ടിട്ടുണ്ടാകും. ബാക്കിയുള്ളടത്തോട്ട് ഇത് ഉണ്ടോന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. റോഡ് സൈഡിലൊക്കെ ഇതുപോലെ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോയി നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കാം. ഞാൻ വാങ്ങിച്ചപ്പോൾ കിലോ 50 രൂപ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു 1.5 കിലോന്റെ ഒരെണ്ണമാണ് എടുത്തത്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ലോണം ഇങ്ങനെ പൊട്ടിയിരിക്കണതേ, ഇതേപോലെ ഇരിക്കണതായിരിക്കണം വാങ്ങേണ്ടത്. അപ്പൊ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്, ഇതേപോലെ കേട്ടോ, ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയ രീതിയിലുള്ളതാണ് നമ്മൾ വാങ്ങേണ്ടത്, എന്നാലേ നമുക്ക് കറക്റ്റ് രീതിയിൽ നമുക്ക് അത് കിട്ടത്തുള്ളൂ. ഓക്കെ. അപ്പൊ ഇതിന്റെ തൊലി ഒന്ന് കളയണം. അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വലിക്കുമ്പോ തന്നെ അത് പോരും, അല്ലെങ്കിൽ ഒരു കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് കളയാം. അപ്പോൾ തൊലിയൊക്കെ ഇതുപോലെ നല്ലോണം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ മുറിഞ്ഞ ഭാഗം വെച്ച് നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കാം. ഇതേപോലെ കുരുവൊക്കെ കാണാം. അപ്പോൾ ഈ കുരുവൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് കളഞ്ഞെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുരുവൊക്കെ ഒന്ന് അടർത്തി മാറ്റാം. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് കാണിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. ഇതിപ്പോൾ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. അപ്പോൾ ഒരു 1/2 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരം അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പഞ്ചസാര നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പഞ്ചസാര ആഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ലൂസായി തുടങ്ങും അത്, അല്ലാണ്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലായിടത്തും ഒന്ന് ഉടച്ച് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ ചിരകിയത് ചേർക്കുമ്പോഴേക്കും അതിങ്ങനെ കടിക്കാൻ കിട്ടും നമുക്ക്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ ചിരകിയത് ഇട്ടില്ലെങ്കിലും ടേസ്റ്റാണ്, എന്നാലും ഇത് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം നല്ലോണം ഒന്ന് ഉടച്ച് യോജിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് റെഡിയായി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കഴിക്കണേ കേട്ടോ ഏറ്റവും ടേസ്റ്റ്. നമുക്കിങ്ങനെ സ്പൂണിൽ കോരി കോരി കഴിക്കാം. ഇത് ഇത്രയും രീതിയിൽ വേണ്ടെങ്കിൽ ഇത് ഒന്നുകൂടി ഉടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജ്യൂസ് പോലെ തന്നെ കുടിക്കുകയും ചെയ്യാം. കുറച്ചു നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസ്.
ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കുടിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ.